തഹസന ഇന്നല്ലാഹു മഅനാ, അല്ലാഹു തആല നമ്മുടെ കൂടെ ഉള്ളപ്പോ എന്ത് ബുദ്ധിമുട്ടാ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. യാത്ര അല്ലാഹു തആല ആസാൻ കരം ഇൻഷാ അല്ലാഹ്. യാത്ര എളുപ്പത്തിലാക്കട്ടെ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. വ തൻഹ കൗന ഹൈ അല്ലാഹു അല്ലാഹ്, ബാദ്ഷാഹ വ കൗന ഹൈ അല്ലാഹു അല്ലാഹ്, മെഹർബാ വ കൗന ഹൈ അല്ലാഹു അല്ലാഹ്, ക്യാ ഊചീ ശാന ഹൈ അല്ലാഹു അല്ലാഹ്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഷിയാബ്ഖാൻ്റെ ഒരു സ്കൂളിൻ്റെ അടുത്താണുള്ളത്. അപ്പം എല്ലാവർക്കും നബിദിന ആശംസകൾ. പിന്നെ കുറേ ദിവസമായി ഷിയാബ്ഖാനെ കണ്ടിട്ട് ഇന്നിപ്പോൾ ഷിയാബ്ഖാൻ്റെ അടുത്തേക്ക് പോവാണ്. കൂടെ നമ്മളെ അർബാസ് വ്ളോഗറുണ്ട്, പിന്നെ ഗഫാർ ഭായ മുന്നിൽ നടക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഷിയാബ്ഖാനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഒന്നുമില്ല, കുറച്ച് ദിവസമായില്ലേ സംസാരിച്ചിട്ട്, അപ്പം ഒന്ന് പോയി കാണാന്ന് വെച്ചു. ഓക്കെ, അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ എവിടെയിരുന്നു, ഹരിയാനയിലെ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. ഇവർ വാഗാ ബോർഡർ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കുട്ടികൾ. അവർ ഡാൻസൊക്കെ ഭയങ്കര രസമായിട്ട് ഇന്നലെ നമ്മളെ ഹോട്ടലിന്, കാരണം ഭക്ഷണം ഉണ്ടാക്കാൻ കൂടുതൽ കുട്ടികളുള്ളതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റാവല്ലോ. അപ്പോൾ ആ സമയത്ത് അവർ മറ്റേ ചെണ്ടൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര ഡാൻസ് ആക്കണം. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുവരിട്ടോ, ചെറിയൊരു ഇതാണ് കുട്ടികൾ ഡാൻസ് കളിക്കുന്നത്, അപ്പോൾ ഒന്ന് കണ്ടുവരിട്ടോ. അപ്പോൾ നമ്മൾ ഷിയാബ്ഖാൻ്റെ അടുത്തേക്ക് പോട്ടെ. വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇപ്പോൾ നമ്മൾ ഷിയാബ് കഥ വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. മാഷാല്ലാ, بڑی خوشی کی بات ہے کہ ہم سب یہاں آئے ہوئے ہیں شاہ بھائی سے ملاقات کے لیے. دیوان عاشق رسول صلی اللہ علیہ وسلم صلی اللہ علیہ وسلم پنجاب کے سرزمین پر اور جو ہے پہنچ کر ابھی جو ہے یہاں جو بڑا خاص جو ہے پاکستان بارڈر کے پاس ابھی ہم سب ملنے کے لیے آئے ہوئے ہیں اب یہاں کے اسکول میں. الحمدللہ بڑی خوشی کی بات ہے کہ ہم سب اس کی محبت میں, نبی کی محبت میں آئے ہیں. بھائی شہاب صاحب جو سفر کر کے آئے ہیں, الحمدللہ ہم لوگوں نے یوٹیوب کے ذریعے فیس بک پہ ہر چیز کو دیکھا. اللہ کا شکر ہے جنگلات کا بھی سامنا کیا اور بڑے بڑے موزی جانور بھی ملے, لیکن یہ محبت نبی میں جب دل کسی
का इश्क में खो जाता है तो वो चूर चूर हो जाता है, उसे नजर नहीं आता। इसलिए अल्लाह ने जिसे मदीना बुलाना होता है, अपने घर की ज्यारत करवाना होता है, कोई भी कष्ट हो, तकलीफ हो, परेशानी हो, इंशाअल्लाह हर एक परेशानी अल्लाह ताला आसानी के साथ कर देते हैं। कुरान में अल्लाह ने कहा कि हर मुश्किल के बाद आसानी है। मैं शिहाब भाई से ये रिक्वेस्ट और गुजारिश कर रहा हूँ, आप अपने हौसला को और भी बढ़ा कर रखिए, अपने हौसला को बुलंद रखिए। हम सब इंशाअल्लाह आपके लिए भी दुआ करेंगे, और आप भी एक ऐसी जगह पर जा रहे हैं जहाँ नबी सल्लल्लाहु अलैहि वसल्लम काफ़ी तमन्ना करते हैं लोग, जो है यानी इरादे पे इरादा करते हैं, लेकिन अल्लाह ताला शायद ही किसी को इरादे और उनकी दौलत और उनके हज के लिए अल्लाह बुलाते हैं। इसलिए आप सभी हजरात, हम सब आपसे ये गुजारिश कर रहे हैं कि आप भी हमारे लिए वहाँ जाकर इंशाअल्लाह ज़रूर दुआ में याद रखिएगा, और हम सभी दुआ करते हैं अल्लाह ताला जो भी मुश्किल आ रहा, अल्लाह ताला आपके हर मुश्किल को आसान फरमाए। आमीन। और आप चाचा बोलिए, आज क्या दिन का मिलाद-उन-नबी सल्लल्लाहु अलैहि वसल्लम आलू मौलूद क्या मौलूद Ya Rasul Salam Alayka Ya Habib Salam Alayka Salawatullah Alayka Tulku Alayna Fakhtafat minhul budur Mithla husnika ma ra'ayna Ya Nabi Salam Alayka Ya Rasul Salam Alayka Ya Habib Salam Alayka Salawatullah Alayka Anta Shamsun Anta Badrun Anta Nurun Fawqa Nuri أنت إبصير وغالي أنت مصباح الصدور يا نبي سلام عليك يا رسول سلام عليك يا حبيب سلام عليك صلوات الله عليك يا حبيبي يا محمد يا عروس الغافقين يا مهيد يا مهجد يا إمام القبلتين يا نبي سلام عليك يا رسول سلام عليك يا حبيب سلام عليك صلوات الله عليك फोटो चाहिए ऐसा करो, दुआ चाहिए ऐसा करो, दुआ चाहिए, दुआ चाहिए, दुआ चाहिए, दोनों चाहिए। അപ്പൊ എല്ലാരും ഷിയാബിന്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ നിൽക്കുകയാണത്. ഒരുപാട് പേര് കൈയ്യെടുക്കുന്നുണ്ട്, ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൻ ഷിയാബിനും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
आपका फोटो वायरल ऑलरेडी, इस लुक में नहीं है, इस लुक में और चाहिए जल्द जाओ आप लोग, लो जल्द वीडियो बात एक मिनट बाद में इसे पकड़ ऐसे। अभी कैसे है यूट्यूब चैनल? अब ठीक है, चल रहा अभी अच्छा मैसेज अच्छा व्यूज है, पहले रॉन्ग मैसेज व्यूज नहीं है क्या? ഒരുപാട് പേര് ദുആ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുപോലെ സലാം പറഞ്ഞിട്ടുണ്ട്, അസ്സലാമു അലൈക്കും. ഇവിടെ ഒന്നല്ലല്ലോ നിങ്ങൾ വലിയ ഉയർന്ന പൊസിഷനിൽ, കാശ്മീരൊക്കെ ഗഫറിന്റെ വീട്ടിലൊക്കെ യാത്ര സ്വീകരിക്കട്ടെ, അള്ളാഹ് ആസാൻ കരെ, ഇൻഷാല്ലാ സഫർ അള്ളാഹ് ആസാൻ കരെ. നമ്മൾ ഇത്രയും ദിവസം വന്നതിനൊക്കെ എന്താ പറയാനുള്ളത്, ഇത്രയും ദിവസങ്ങൾ കൂടെ വന്ന് വീഡിയോ എടുത്തതിലാണ് സന്തോഷം. അൽഹംദുലില്ലാഹ് നിങ്ങളെ കുടുംബത്തിന് ഇന്നെ കൊണ്ട് ഇന്റെ പേരിൽ എന്തെങ്കിലും ഗുണം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടീന്റെ ചികിത്സക്ക് എന്തെങ്കിലും ഒക്കെ ഗുണം കിട്ടിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടുണ്ട്. ഉണ്ടായിട്ടൊന്നുമില്ല, അള്ളാഹു തആല നമ്മളെ കൂടെ ഉള്ളപ്പോ എന്ത് ബുദ്ധിമുട്ടാ, ഒരു ബുദ്ധിമുട്ടില്ല. എന്തെങ്കിലും ചോദിച്ചാണ്, ഞാൻ ഒന്നും പറയാനൊന്നും എനിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചാണ് ചോദിച്ചോളൂ, എനിക്കൊന്നും പറയാനറില്ല, നിങ്ങളും പറയാനുള്ള ഇങ്ങോട്ട് യാത്ര യാത്ര എളുപ്പത്തിലാക്കട്ടെ, എത്തിയിട്ട് സന്തോഷത്തില് മക്കളൊപ്പം കുറെ ദിവസമായില്ലേ. ഞാൻ മറ്റേ ആൾക്കാരൊക്കെ പറയണത് എന്റെ ശ്യാബിന്റെ യൂട്യൂബേഴ്സ്, ശ്യാബ് കൂട്ടിക്കൊണ്ടുവന്ന യൂട്യൂബേഴ്സ്, ശ്യാബ് ശമ്പളം കൊടുത്ത യൂട്യൂബേഴ്സ് എന്നൊക്കെയാണ്. ഇതാണ് ആ യൂട്യൂബർ, ശ്യാബ് ശമ്പളം കൊടുത്ത യൂട്യൂബർ ഇതാണ്. നിങ്ങൾ തന്നെ പറയ, തെറ്റിദ്ധാരണകൾ നിങ്ങളെ ഭാഗത്ത്, ഞങ്ങളെ വിളിച്ചിക്കണമെങ്കിൽ വിളിച്ചിക്കണമെന്ന് പറയും, സത്യം പറയും. നിങ്ങളെ ലാഭത്തിനും നിങ്ങളെ വരുമാനത്തിനും വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ കാരണം നിങ്ങളെ കുടുംബത്തിൽ ഒരു നേരത്തെ അരി, ഒരു നേരത്തെ അന്നം ഉണ്ടെങ്കിൽ, നിങ്ങളെ മോൾക്ക്, നിങ്ങളെ കുട്ടിയാക്ക്, ഇതുപോലത്തെ എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാവും. മറ്റാൾക്ക് കണ്ണില്ലാത്തൊരു കാക്കാൻ നമ്മളെ ഓൾക്ക് ചികിത്സക്ക് പഠിച്ചോനെ, ഓരോരുത്തർക്കും ഓരോ വഴി ഉണ്ടാവും. ആ വഴികൾ ഇതൊക്കെ പഠിച്ചോ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി, നിങ്ങളെ യൂസ് ചെയ്യണ്. അല്ലാതെ ഞാൻ വിളിച്ചു വരുത്തിയതാന്ന് പറഞ്ഞിട്ടോ എനിക്ക് നമ്മള് ആരോടും പറഞ്ഞിട്ടില്ല, നമ്മള് ഷാപ്പിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി. ആളുകൾ പറയുന്നത് ഞങ്ങളെ വിളിച്ചിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞങ്ങൾ വിളിച്ച് കുട്ടിയെ, ഞങ്ങളോട് പോകാൻ പറഞ്ഞ ഞങ്ങൾ പോവില്ല, അതാണ്. ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവില്ല. പിന്നെ ഒക്കെ എന്താ പറയുക, തവക്കൽ തു അലല്ലാഹു, തവക്കൽ അലല്ലാഹ്, അതിലപ്പുറം വേറെ ഒന്നുമില്ല. പക്ഷേ ഇത് പിന്നെ എൻ്റെ അസ്ലം, നിങ്ങൾ രണ്ടാളും ഒരേ കുർത്ത പൈജാമ കെട്ടിക്കുന്നില്ല, പുള്ളിയൊരു ബനിയന് കിട്ടിയില്ല, ബനിയ കിട്ടിയില്ല, വറുത്ത് ഗുർജാമി പറതൊക്കെ ഉണ്ട്, ഓണടിയുണ്ട് നല്ലത്. രാഹുൽ മൈഗ്രേഷൻ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടോന്ന് ചോദിക്കുന്നു. ഷാബ്ക്ക് വേണ്ടി ഷാബ്ക്കിനോട് സംസാരിച്ച് കുറെ നേരം ഫോട്ടോ ഒക്കെ എടുത്ത് ഓക്കെ. അപ്പൊ എല്ലാവരോടും അടുത്തൊരു വീഡിയോ ആയിരുന്നു, എല്ലാവരോടും അസ്സലാം വലൈക്കും. നമ്മളെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റേ വീഡിയോ പെർസെൻറ്റ് ലൈക്ക് കരണം, ഷെയർ കരണം, സബ്സ്ക്രൈബ് കരണം. ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.